വിളക്ക് കെടാതെ നോക്കണേ മോളെ. കേറി വാ മോളെ, വാ. ഒന്നുമില്ല സർ, എല്ലാം ശരിയായി വരും. ബാ അതേക്കോ. ശ്രീകാന്ത്, ഗായത്രി മോൾ ഇപ്പോ കന്യാകുമാരി എന്ന് പൊയ്ക്കാണോ? ഗായത്രി മോള് വിളിച്ചോളും, അതേപ്പറ്റി ചിന്തിക്കണ്ട. സർവ വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ച് ബലപ്പെടുത്തിയ പൂജാമുറിയ ഇതിനകത്ത് കയറുമ്പോ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോഴുള്ള ഫീലാ ഉണ്ടാവാറുള്ളത്. നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഒരുപാട് കടമ്പകൾ കടന്നല്ലേ നമ്മൾ ഒന്നായത്. ഇനി അരുതാത്തതൊന്നും സംഭവിക്കരുതെന്ന് ആത്മാർത്ഥമായിട്ട് ദൈവങ്ങളോട് പ്രാർത്ഥിക്കെ. പ്രാർത്ഥിച്ചാലും ദൈവത്തിനൊരു പരിധിയുണ്ടല്ലോ. ചില നേരത്ത് നമ്മൾ തന്നെയല്ലേ മനഃപൂർവ്വം ഓരോന്ന് വലിച്ച് തലേ കയറ്റുന്നത്. ഗായത്രിയാണ് നിന്റെ ശത്രു എന്ന് എനിക്കറിയാം. അവിടെയും എനിക്ക് പറയാൻ ചിലതുണ്ട്. എന്നാലത് ഇന്നോ നാളെയോ പറയില്ല. നമ്മുടെ ഹണിമൂൺ നടക്കുമ്പോൾ ആ യാത്രയിൽ മനസ്സും ശരീരവും ഒരുപോലെ ശാന്തമാകുന്ന ഏതെങ്കിലും ഒരു വേളയിൽ ഞാൻ നിന്നോട് പറഞ്ഞിരിക്കും നീ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കഥകൾ. അത്രയ്ക്ക് പറയാനുണ്ടോ? കുറച്ചേ ഉള്ളൂ. വേണമെങ്കിൽ ഒറ്റ വാക്കിൽ കഥ അവസാനിപ്പിക്കാം. എന്നാ, അതൊരു നിസാര കഥയല്ല, അത് നിന്നെ പിടിച്ചു കുലുക്കുന്ന ഒന്നായിരിക്കും. വാ, നിന്റെ മുത്തച്ഛനും അമ്മയും ശ്രീയേട്ടനും പോവാൻ തയ്യാറായിട്ട് നിൽക്കുകയായിരിക്കും. അവരിനി യാത്രയൊക്കെ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്ക് മടങ്ങും. റിലേറ്റീവ്സിനെ ഒന്നും വിളിക്കാത്തതുകൊണ്ട് ബന്ധു വീട്ടിലേക്കൊന്നും വിരുന്നുണ്ടാവില്ല. ഏട്ടന്റെ വീട്ടിലേക്ക് മാത്രം ഒന്ന് പോണം. അതിനിടയില് ഗായത്രി മോളുടെ വിളി വരും. അഭിരാമനും അമ്മയ്ക്കും ഒക്കെ ഒരുപാട് തവണ. ഏയ് സാരമില്ല സർ, അപ്പൊ ഉടനെ ബാലമോടെല്ലാം പറയാൻ സാധ്യതയുണ്ട്. ഇന്ന് പോണോ? ഒരു ദിവസം താമസിച്ചിട്ട് പോയാ പോരെ. വേണ്ട മോനെ, ഇപ്പൊ തന്നെ ഒരുത്തൻ അവിടെ വന്നും പോയി നിൽക്കുന്നുണ്ടാവും. എന്റെ കൊച്ചുമോൻ ആരോമല്, വെറുതെ സംശയത്തിന് ഇടം കൊടുക്കണ്ട. അവന്റെ കയ്യിൽ എന്തെങ്കിലും കിട്ടിയാൽ അവൻ ആദ്യം അറിയിക്കുന്നത് ഗായത്രി മോളെ ആയിരിക്കും. ആ ഗായത്രിയുടെ പേര് പറഞ്ഞ് ഇനി സാറ് വെറുതെ ബാലമോളെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ആ
ആഗ്രഹിച്ച ബന്ധം അത് കിട്ടി. ഇനി എങ്ങനെ ജീവിക്കണമെന്ന് മോൾക്കാരും പറഞ്ഞു തരണ്ട. എങ്കിലും എന്തൊക്കെ ഇനി ജീവിതത്തിൽ സംഭവിച്ചാലും മോളെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കണം. പിന്നെ ഇടയ്ക്കെപ്പോഴെങ്കിലും ഞങ്ങളൊക്കെ മോളോട് നന്ദികേട് കാട്ടിയെന്ന് തോന്നിയ, എന്തെങ്കിലും മറച്ചു വെച്ചെന്ന് തോന്നിയ, അതൊന്നും മനഃപൂർവ്വമല്ല, ഗതികേട് കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. എന്താ മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതിന് മുത്തശ്ശൻ എന്നിൽ നിന്നും എന്താ മറച്ചു വെച്ചത്? ഒന്നുമില്ല മോളെ. പിന്നെ വിവാഹ സമയത്ത് മോൾക്ക് പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിൽ പെരുമാറിയല്ലോ, ചിലതൊക്കെ സംസാരിച്ചല്ലോ, അതുകൊണ്ടാ മുത്തശ്ശൻ. കഥയില്ലാത്ത ഒരുത്തിയെ മുത്തശ്ശൻ ഭയക്കുന്നതാ എന്റെ പരാതി, അല്ലാതെ എനിക്കൊന്നുമില്ല. ആ എന്നാ ഇനി നിൽക്കുന്നില്ല. ആ ദേ മോൾ ഇനി കയ്പമംഗലത്തെ അല്ല, ഈ വീടിന്റെ ഭാഗമാ. ഈ തറവാട്ടിലെ മരുമകള്? ശരിക്കും മരുമകളല്ല, മകള് തന്നെ. പോട്ടെ മോളെ. ഞാൻ പിന്നെ യാത്ര പറയുന്നില്ല. വിവാഹം കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്ക് വന്നെങ്കിലും ഉടനെ അങ്ങ് തിരിച്ചെത്തുമല്ലോ. ഇനി ഇതിലും വലിയൊരു കരച്ചിൽ ബാക്കിയുണ്ട്. ബാലമോളെ സത്യങ്ങൾ അറിയിക്കുമ്പോ, ആ കുട്ടി മോളുടെ വാവ ഗായത്രിയാണെന്ന് അറിയുമ്പോ, ഇത്രയും കാലം ശപിച്ചത് അനിയത്തിയാണെന്ന് മനസ്സിലാക്കുമ്പോ, എന്തായിരിക്കും ബാലയുടെ പ്രതികരണം എന്ന് പറയാൻ പറ്റില്ല. അതിലും എനിക്ക് ഭയം, എന്റെ വിവാഹം ഗായത്രി അറിയുമ്പോ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഓർത്തിട്ടാ. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല.
യാത്രയൊക്കെ സുഖമായിരുന്നോ? നീ എന്താ ഇവിടെ? മുത്തശ്ശൻ ഇവിടെ ഒരു നായയെ വളർത്തുന്നുണ്ടോ വീട്ടുകാവലിന്? ഇല്ലല്ലോ, ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ഞാൻ ഇവിടെ വീട്ടുകാവലിലായിരുന്നു. എന്ന് വെച്ചാ ആരോടും പറയാതെ പെട്ടെന്നൊരു ദിവസം മുത്തശ്ശനും കുടുംബവും നാട് വിട്ടില്ലേ, പിന്നെ ഇനി എന്ന് തിരിച്ചു വരുമെന്ന് അറിയില്ലല്ലോ. അപ്പൊ വീട് നോക്കാൻ ആള് വേണമല്ലോ. അല്ല, അന്ന് അവസാനമായിട്ട് മുത്തശ്ശനെ കാണുമ്പോ ക്ഷേത്രത്തിലേക്കെന്ന് പറഞ്ഞ മുത്തശ്ശൻ പോയത് ഈ ഡ്രൈവർക്കൊപ്പം. ക്ഷേത്രത്തിൽ പോവാൻ ഒരു ദിവസത്തിൽ കൂടുതൽ വേണോ? ആ, ചിലപ്പോ വേണ്ടി വരും. അതൊക്കെ നിന്നോട് വിശദീകരിക്കേണ്ട കാര്യം എനിക്കില്ല. ആയിക്കോട്ടെ, അത് ഞാൻ വിട്ടു. പക്ഷെ ബാല എവിടെ? ക്ഷേത്രത്തിലേക്ക് അവളും വന്ന് കാണുമല്ലോ. അങ്ങനെ വന്ന ബാല എന്താ ക്ഷേത്രത്തിൽ ഭജന ഇരുന്നോ? ഇതൊക്കെ നിന്നോട് പറയേണ്ട കാര്യം എന്താ? ഡ്രൈവറെ, തലയിരിക്കുമ്പം ബാലാടരുത്. എന്റെ ചോദ്യം എന്റെ ബന്ധുക്കളോടാ, എന്റെ മുത്തശ്ശനോടും കാർത്തുമാമിയോടുവാ. അതുകൊണ്ട് അതിനുള്ള മറുപടി അവര് പറയട്ടെ. അവർക്ക് മറുപടി പറയാൻ താല്പര്യമില്ല. നീ നിന്റെ പാട് നോക്കിപ്പോ. ഈ വീടിനകത്ത് മുത്തശ്ശന്റെ സ്വന്തം പെങ്ങളായ എന്റെ മുത്തശ്ശി പോലും അറിയാതെ, മുത്തശ്ശന്റെ സ്വന്തം മകളായ എന്റെ അമ്മ പോലും അറിയാതെ ചിലതൊക്കെ അരങ്ങേറുന്നുണ്ട്. ഞാനതിന്റെ പിന്നാലെ തന്നെ. ബാല എവിടെ? ആ ചോദ്യം ദേ ചങ്കിൽ അലയടിക്കുക. ഉത്തരാരും തരണ്ട, ഞാനത് സ്വയം കണ്ടെത്തും. എവിടെയോ എന്തോ ചതി നടന്നിട്ടുണ്ട്. കാർത്തുമാമിയുടെ മുഖത്തും അതിന്റെ പിരിമുറുക്കമുണ്ട്. ദൂരയാത്ര കഴിഞ്ഞ് വന്നിരിക്കുകയാണ് മൂന്നാളും. ആ യാത്ര എവിടേക്കായിരുന്നു? ആ യാത്രയുടെ അന്ത്യം എന്തായിരുന്നു? ചോദ്യങ്ങൾ ഒരുപാടാ. കണ്ടെത്തും മുത്തശ്ശ. ഡ്രൈവറെ, ഞാൻ ഇതിനൊക്കെ മറുപടി കണ്ടെത്തും. എന്നെ പറ്റിക്കാവുന്നേ ആരും കരുതണ്ട. വലിയ ശല്യമായല്ലോ. വീട് പൂട്ടിപ്പോയതുകൊണ്ട് അവന് സംശയം കൂടും. അവൻ ഇനിയും ബാലയെ തിരക്കി വരും. ഗായത്രിമോളുമായിട്ട് ആരോമലിന് നല്ല അടുപ്പമുണ്ട്. അവനെങ്ങാനും സത്യം മനസ്സിലാക്കിയാൽ പിന്നെ ഒന്നും മൂടി വെക്കില്ല. സത്യങ്ങൾ ഗായത്രിമോൾ അറിഞ്ഞിരിക്കും. എന്ന് വെച്ച് എത്ര നാൾ അവനെ ഭയന്ന് കഴിയുന്നത്? അവൻ വരുമ്പോ അവന്റെ മുന്നിൽ ചൂളരുത്. നല്ല ചുട്ട മറുപടി കൊടുക്കണം. അവൻ അതുകൊണ്ടങ്ങ് പൊക്കോളും. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ കടന്നു പോകാൻ തന്നെ പ്രയാസമാ. ബാലമോളെ കാണാതാകുമ്പോ എല്ലാവരും നെറ്റി ചുളിക്കും. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ കടന്നു പോകാൻ തന്നെ പ്രയാസമാ. ബാലമോളെ കാണാതാകുമ്പോ എല്ലാവരും നെറ്റി ചുളിക്കും. ആദ്യത്തെ കുറച്ചു ദിവസം കഴിഞ്ഞ ബാലമോളെ ഇവിടെ നിർത്താന്ന് അഭി പറഞ്ഞിട്ടുണ്ടല്ലോ സർ. അത് ശരിയാ, എങ്കിലും അതിനും ഒരു പരിധിയുണ്ടല്ലോ. മാസങ്ങൾ കഴിയുമ്പോ പലതും സംഭവിക്കും. മോള് വിശേഷം അറിയിക്കുന്നത് ഉൾപ്പെടെ പലതും, അതൊക്കെ മൂടി വെക്കാൻ പറ്റുമോ? ഒന്നും അമിതമായിട്ട് ആലോചിക്കണ്ട. നടക്കേണ്ട ചടങ്ങ് നടന്നു. ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ഒന്നും മനഃപൂർവ്വമല്ലല്ലോ. എല്ലാം ദൈവം വരുത്തി വെച്ചതാ. അതുകൊണ്ട് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തായാലും അതും ആ ശക്തിക്കങ്ങ് വിട്ടേക്കാം. അതേ മോളെ, മോളി ഒന്ന് വാതിൽ തുറക്ക്. മോളെ, ഇനി എപ്പോഴാ ഗായത്രി മോള് മുന്നിലേക്ക് വരിക എന്നറിയില്ല. കാണാൻ കൊതിച്ചിരുന്ന മോള്
ഇപ്പോ ഒരു ഭയമായി മാറിയിരിക്കുന്നു. അതിനി കൂടി കൂടി വരും. ഇപ്പൊ കൊച്ചുമോൻ കോമാളിയെ പോലാണ് സംസാരിച്ചതെങ്കിലും അവന്റെ ചോദ്യങ്ങൾ പോലും മനസ്സിൽ കനലുകോരിയിട്ടു. അപ്പോ ഗായത്രി മോൾ ഇനി ചോദ്യങ്ങളുമായി വന്നാലോ? പിടിച്ചു നിൽക്കാൻ പാടാണ് ശ്രീകാന്തേ, പ്രയാസമാണ്. യാത്രയൊക്കെ കഴിഞ്ഞ് ഡ്രൈവർക്കൊപ്പം ഗൃഹനാഥനും മരുമോളും എത്തി. വീട്ടിലേക്ക് വന്നവർക്ക് എന്നെ കണ്ടപ്പോ നല്ല പതർച്ചയുണ്ടായിരുന്നു. അതുപോലെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, മടക്കയാത്രയിൽ അവർക്കൊപ്പം ഒരാളില്ലായിരുന്നു, ബാല. അവളെവിടെ പോയി? കല്യാണം കഴിഞ്ഞെങ്കിൽ ഉറപ്പാ അവള് പോയിരിക്കുന്നത് ഭർത്താവിന്റെ വീട്ടിലേക്കായിരിക്കും. ഇനി ആ വഴിക്കൊരു അന്വേഷണം നടത്തി നോക്കിയാലോ. എടാ മണ്ട, നീ പറഞ്ഞതിനെ പറ്റി ഞാൻ ആലോചിച്ചു. ജഗത് ഇപ്പോഴും തീർത്ഥാടനത്തിലാ, ബാലൻ അന്യനാട്ടിലും. അവരില്ലാതെ ബാലയുടെ കല്യാണം നടക്കുവോ? ആരെയൊക്കെ ഒഴിവാക്കിയാലും അവരെ ഒഴിവാക്കുവോ? ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചിലപ്പോ അങ്ങനെ വേണ്ടി വന്നേക്കാം. തീർത്ഥാടനത്തിന് പോയെന്ന മുത്തശ്ശൻ പറഞ്ഞത്, ഏതായാലും അവിടെ കൊച്ചുമോളെ കളഞ്ഞിട്ട് വരത്തില്ല. അപ്പൊ കാര്യമായിട്ട് എന്തോ ഇതിനിടയിൽ നടന്നിട്ടുണ്ട്. ഈ അമ്മ ഇടയ്ക്ക് ആരെങ്കിലും ഫോൺ ചെയ്യുന്നതോ മറ്റോ മുത്തശ്ശി കേട്ടായിരുന്നോ? അയ്യോ, ഞാൻ അതൊന്നും ശ്രദ്ധിക്കാൻ പോവാറേ ഇല്ല. അവളോട് ഞാൻ ഇതേപ്പറ്റി പറഞ്ഞപ്പോ എന്റെ അതേ മറുപടി തന്നെ അവക്കും. എനിക്ക് വട്ടമാണെന്ന്. എന്റെ വട്ടേ ശരിയായി വരും. അതിനുശേഷമാണ് ഇവിടെ യുദ്ധം നടക്കാൻ പോകുന്നത്. മുത്തശ്ശിയുടെ ആങ്ങളുണ്ടല്ലോ, കൊച്ചുമോനെ അംഗീകരിക്കാത്ത ആ കൃഷി ഓഫീസർ കിടന്ന് ഊരുകാൻ പോകുന്നത്. എന്റെ മുത്തശ്ശി, ബാലയുടെ കല്യാണം വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ ഗായത്രി അങ്ങേരെ പൊരിക്കും. അതെന്തിനാണ് അവള് പൊരിക്കുന്നേ? എന്റെ മുത്തശ്ശി, ബാലയുടെ കല്യാണം വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ ഗായത്രി അങ്ങേരെ പൊരിക്കും. അതെന്തിനാണ് അവള് പൊരിക്കുന്നേ? അതിനൊക്കെ കാരണമുണ്ട് മുത്തശ്ശി. ഗായത്രിയെ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും മുത്തശ്ശൻ ഒഴിവാക്കി വിടാൻ പറ്റത്തില്ല. അതെന്താ കാര്യം? അവൻ തേടി നടക്കാനേ അവന്റെ കൊച്ചുമോളാണോ ഈ ഗായത്രി? അവള് കൊച്ചുമോളാണോ വലിയ മോളാണോ എന്നതിലൊന്നും ഒരർത്ഥമില്ല. പക്ഷേ അവൾ ആളൊരു തീപ്പൊരിയ. ആ തീപ്പൊരി ഒന്ന് ആളി കത്തിയ അതിൽ കിടന്ന് വെന്തുപോവും മുത്തശ്ശൻ. എന്ന് മാത്രമല്ല, ബാലയ്ക്ക് സ്വസ്ഥമായിട്ട് ആ ഡി സി പിക്കൊപ്പം ജീവിക്കാനും പറ്റത്തില്ല. അതിനവൾ സമ്മതിക്കില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സത്യാവസ്ഥ കണ്ടെത്തി ഗായത്രി അറിയിക്കണം. ഒരു കലഹം നടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതെന്തിനാ മുത്തശ്ശി കളഞ്ഞു കുളിക്കുന്നേ? എന്നെ എന്നും തള്ളിക്കളഞ്ഞിട്ടേ ഉള്ളൂ ബാലയും മുത്തശ്ശനും ഒക്കെ. അതുകൊണ്ട് ആ ജന്മങ്ങൾ കിടന്ന് നട്ടം തിരിയുന്നത് കാണാൻ എനിക്കൊരു സുഖമാ. അതിനെന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അത് മുതലാക്കും ഞാൻ. എനിക്ക് കിട്ടാത്ത ജീവിതം ബാലയ്ക്കും വേണ്ട. എന്നെ തള്ളിക്കളഞ്ഞ മുറപ്പെണ്ണ് അന്യനായ ഒരുത്തിനൊപ്പം നല്ല കുടുംബജീവിതം നയിക്കണ്ട. Thank you.
കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും വിവാഹം കഴിഞ്ഞു, അവരൊന്നായി. എന്തായിരുന്നു ബുദ്ധിമുട്ട്? എന്റെ കന്യയെ എന്നാലും കന്യക്കെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നോ ഗായത്രി വരുന്ന വിവരം? ആ കുട്ടി വന്നു കഴിഞ്ഞ പിന്നെ ആർക്കെങ്കിലും സ്വസ്ഥത കിട്ടുമോ? അതും കൂടെ ശേഖരേട്ടനും. അപ്പൊ അവര് അവിടേക്കാണോ വന്നത്? അത് കൊള്ളാം. അപ്പൊ ആ സംഭവം കന്യ അറിഞ്ഞില്ല? ഏതോ ക്ഷേത്രത്തിലേക്ക് പോകുന്നെന്ന് മാത്രാ അവര് പോയപ്പോ പറഞ്ഞത്. എന്നാ അവർ അവിടേക്കാ വന്നത്? കന്യാകുമാരിയിലേക്ക്. സമയത്ത് ഈ വിവാഹം പോലും വേണമായിരുന്നു എന്ന് നീ ചോദിച്ചാലും എനിക്ക് അതിശയൊന്നുമില്ല. അഭിയട്ടിനും അഭിയന്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ മൊത്തത്തിൽ ഒരു പതർച്ച ഉണ്ടായിരുന്നു. എല്ലാം തിരിച്ചറിയുന്ന ഗായത്രി പിന്നെ ബാലമോളുടെ മരണം മാത്രം ആഗ്രഹിക്കും, അവരുടെ ദാമ്പത്യം തകർക്കാനും ശ്രമിക്കും.